മലയാളികൾക്ക് അന്നും എന്നും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ദിലീപും കാവ്യ മാധവനും. മലയാളികൾ ഒരു കാലത്ത് ഏറെ സജീവമായി ചർച്ച ചെയ്തിരുന്നതും ഇവരുടെ പ്രണയമാണ്. വിവാഹിതരാകും മുന്നേ നിരന്തരം ഗോസിപ്പുകളിൽ നിറഞ്ഞ താരങ്ങളാണിവർ. നടി മഞ്ജു വാര്യറെ ദിലീപ് വിവാഹം കഴിച്ച് മകൾ മീനാക്ഷി പിറന്ന ശേഷവും ദിലീപിനെയും കാവ്യയെയും ചേർത്തുള്ള ഗോസിപ്പുകൾ സജീവമായിരുന്നു. അടുത്ത സുഹൃത്തുക്കളെപ്പോലും ദിലീപിനും മഞ്ജുവിനും ഒപ്പം കാവ്യ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നുവെങ്കിലും ഗോസിപ്പുകൾക്ക് കുറവുണ്ടായിരുന്നില്ല. ഒടുവിൽ കാവ്യ മാധവൻ നിഷാൽ ചന്ദ്രയെ വിവാഹം ചെയ്തതോടെയാണ് ഇതിന് താൽക്കാലികമായി ഇടവേള വന്നത്. എന്നാൽ രണ്ടു വർഷത്തിന് ശേഷം കാവ്യ വിവാഹമോചിത ആയതോടെ ദിലീപ് കാവ്യ പ്രണയം വീണ്ടും ഗോസിപ്പുകളിൽ നിറഞ്ഞു. അധികം വൈകാതെ ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞു. പിന്നീട് ദിലീപും കാവ്യ മാധവനും വിവാഹിതരാകുന്നത്. താൻ കാരണം ഏറ്റവും കൂടുതൽ ഗോസിപ്പുകൾ കേട്ട നടിയാണ് കാവ്യ. അതുകൊണ്ടാണ് കാവ്യയെ തന്നെ ജീവിത സഖിയാക്കാൻ തീരുമാനിച്ചത് എന്നാണ് വിവാഹത്തിന് ശേഷം ദിലീപ് പറഞ്ഞത്. മകൾ മീനാക്ഷിയുടെ പൂർണ്ണ സമ്മതത്തോടെയാണ് വിവാഹമെന്നും അന്ന് പറഞ്ഞിരുന്നു. വളരെ കുറച്ചുപേരെ മാത്രം വിളിച്ച് വളരെ ലളിതമായാണ് ചടങ്ങ് നടത്തിയത്. വിവാഹം കഴിഞ്ഞ് 6 വർഷം പിന്നിടുമ്പോൾ ഇരുവർക്കും മഹാലക്ഷ്മി എന്നൊരു മകളുമുണ്ട്. മീനാക്ഷിയും ദിലീപിനും കാവ്യക്കുമൊപ്പമാണ് താമസം. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുകയാണ് കാവ്യ. സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണിവർ. സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നതിനാൽ കാവ്യയുടെ വിശേഷങ്ങൾ ആരാധകർ അറിയുന്നത് തന്നെ സോഷ്യൽ മീഡിയയിലെ ഫാൻസ് പേജുകളിൽ മറ്റും വഴിയാണ്. ദിലീപും മീനാക്ഷിയുമെല്ലാം ഇടയ്ക്കിടെ കാവ്യയുടെ ചിത്രങ്ങളും വിശേഷങ്ങളും പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴിതാ കാവ്യയുടെ ഒരു പഴയ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. കുഞ്ഞു മീനാക്ഷിയെ കയ്യിലെടുത്ത് നിൽക്കുന്ന ചിത്രമാണ് വൈറലാകുന്നത്. ഒപ്പം തന്നെ മഹാലക്ഷ്മിക്ക് ഒപ്പമുള്ള ചിത്രവുമുണ്ട്. നിരവധി പേരാണ് ചിത്രത്തിന് താഴെ കമൻ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യ ചിത്രത്തിൽ മീനാക്ഷി തന്നെയില്ലെന്ന് ഒരാൾ ചോദിച്ച് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. മീനാക്ഷിയെ എടുത്തു നടന്നെന്ന് ഇന്നോ മീനാക്ഷിയുടെ അമ്മയും എന്നാണ് ഒരാൾ കമൻ്റ് ചെയ്തിരിക്കുന്നത്. മുൻപും മീനാക്ഷിയുടെയും കാവ്യയുടെയും പഴയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. MBBS വിദ്യാർത്ഥിനിയാണ് മീനാക്ഷി ഇപ്പോൾ.